കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ, സമാദരണീയരായ പാർട്ടി ഭാരവാഹികളെ, നിയമസഭാംഗങ്ങളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇത് ഒരു വലിയ ദൗത്യത്തിൻ്റെ പ്രകാശനം. ഒരു ജനത രാഷ്ട്രീയമായി ഐക്യപ്പെടുമ്പോൾ അതിൻ്റെ ആധാരശിലയായി വർത്തിക്കുന്നത് പ്രബുദ്ധതയാണ്. ഈ ഐക്യവും പ്രബുദ്ധതയും ഒരു ജനതയുടെ ശാക്തീകരണമാണ് ലക്ഷ്യം. ഒരു നാടിൻ്റെ ഏകോപനം ഒരു ജനതയുടെ ശാക്തീകരണം. അതുകൊണ്ട് ഇതിൻ്റെ അടിസ്ഥാനം മുസ്ലിം ലീഗ് ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ ഐക്യവും രാഷ്ട്രീയ പ്രബുദ്ധതയും. അത് ഒരാപ്തവാക്യമായി നമ്മളെ ഏൽപ്പിച്ച പൂർവികരായ നേതാക്കൾ കായിദേമിലത്തും സിദി സാഹിബും പോക്കർ സാഹിബും ബാഫക്കത്തും അടക്കമുള്ള നേതാക്കന്മാർ നമ്മളെ ഏൽപ്പിച്ച ഒരു ദൗത്യം തലമുറകൾ തലമുറകൾ കൈമാറി നിലനിർത്താൻ പരിശ്രമം നടക്കുന്നു എന്നതിൻ്റെ പരസ്യ പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ ഇത്തരം സേവന പ്രവർത്തനങ്ങളെല്ലാം. നമ്മുടെ മങ്കട പല നിലക്കും അനുഗ്രഹീതമായൊരു പ്രദേശം. നമ്മുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് നമ്മുടെ യുവജനങ്ങളാണ്, നമ്മുടെ വിദ്യാർത്ഥികളാണ്. രണ്ടു കൂട്ടരും കഴിഞ്ഞ കുറേ ആണ്ടുകളായി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങളുടെ ഫലം കൂടിയാണ്. ഞങ്ങൾക്കുള്ള സന്തോഷം, ഞങ്ങളുടെ തലമുറയുടെ സന്തോഷം, മങ്കടയിലെ യുവജനങ്ങൾ, വിദ്യാർത്ഥി ഈ ദൗത്യം സത്യസന്ധമായി ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രതിജ്ഞയെടുത്തിരിക്കുന്നു എന്നുള്ളത്. അവരെ അഭിവാദ്യം ചെയ്യാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തും. ഇതിൻ്റെ ഒരു സി എച്ച് എസ് എന്ന കമ്മിറ്റി, എല്ലാവരുടെയും പേരുകൾ പറയാൻ കഴിയും. ആബിദ് ഹുസൈൻ നിങ്ങളാണ് ചെയർമാൻ, കുഞ്ഞുമോഹൻ ഹാജിയാണ് അതിൻ്റെ പ്രസിഡന്റ്, അരൂർ കുഞ്ഞാലിയാണ് അതിൻ്റെ ജനറൽ സെക്രട്ടറി, അലി കളത്തിലാണ് പ്രധാന സംഘാടന. പക്ഷേ എൻ്റെ സുഹൃത്ത് അലി കുഞ്ഞാലി തൻ്റെ ഔദ്യോഗിക നിർവഹണത്തിനിടയിൽ ഈ സ്ഥാപനത്തിന് വേണ്ടി നടത്തിയ അധ്വാനം നമ്മുടേതുപോലെ തന്നെ. പക്ഷേ അതിൻ്റെ ലക്ഷ്യ സാക്ഷാത്കാരം ഇത്ര മനോഹരമായി നിർവഹിച്ചതിലാണ് നമ്മൾ സന്തോഷിക്കുന്നത്. നമുക്ക് അങ്ങനെയേ ചെയ്യാൻ കഴിയും. നമുക്ക് താജ്മഹൽ പണിയാനേ കഴിയും, നമുക്ക് കുത്തബ്മിനാർ പണിയാനേ കഴിയും, നമുക്ക് ചെങ്കോട്ട പണിയാനേ കഴിയും, നമുക്ക് അൽഹംബ്ര പണിയാനേ കഴിയും. അത് ഈ സാംസ്കാരിക സവിശേഷതയുടെ സവിശേഷതയാണ്. അതാണ് ഞങ്ങളെപ്പോലെയുള്ളവരെ സന്തോഷിപ്പിക്കുന്നത്. ഈ സംരംഭവുമായി സഹകരിച്ച ഒരുപാടാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവരെല്ലാം നേരിട്ട് കാണാനും പരിചയപ്പെടാനും കഴിഞ്ഞത്. അവരൊക്കെ വലിയ സേവനമാണ് ചെയ്തത്. നിങ്ങളെല്ലാവരും ഇനി ഈ സ്ഥാപനം നമുക്ക് നടത്തിക്കൊണ്ട് പോകണം. ഏതാണ്ട് ഒരു വർഷക്കാലത്തെ കാര്യങ്ങൾ നോക്കാൻ നിങ്ങൾ ഇതിനകം തയ്യാറായി എന്നാണ് ഇവിടെ നടന്ന. നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകണം. പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, വിദ്യാർത്ഥി, നമുക്ക് വലുത് നമ്മുടെ ദീനാണ്, നമുക്ക് വലുത് നമ്മുടെ രാജ്യമാണ്, നമുക്ക് വലുത് നമ്മുടെ സമുദായമാണ്, നമുക്ക് വലുത് മാനവികത. ഈ ആശയങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പുനരർപ്പണം ചെയ്യണം, സമർപ്പിതരാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മഹാസംരംഭത്തിൽ എല്ലാ വിജയങ്ങളും നേർന്നുകൊണ്ട് ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. താങ്ക് യു സാർ.